ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ പത്തിരിയും അതേപോലെ തന്നെ ബീഫിൻ്റെ എല്ലിട്ടിട്ട് ഉരുളങ്ങൊക്കെ ഇട്ടിട്ട് ബീഫ് കുറുമൻ്റെയും വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് പറ്റി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ബീഫ് കുറുമ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഈ ബീഫിൻ്റെ എല്ലും അതേപോലെ തന്നെ ബീഫും ആയിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്. ഒരു 3 തക്കാളി നീളത്തിൽ കട്ട് ചെയ്തത്, അതേപോലെ തന്നെ 3 വലിയുള്ളി നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു 6 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3 ഉരുളങ്കിഴങ്ങ് തൊലിയൊന്നും കളയാണ്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസിൽ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ഗ്യാസിൽ കുക്കറിലാണ് കേട്ടോ ഞാൻ ബീഫ് കുറുമ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഗ്യാസിൽ ഒരു കുക്കർ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നല്ലോണം ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവ പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ അളവിൽ വലിയ ജീരകവും അതേപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകവും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വലിയുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഉള്ളി ഒന്ന് വയന്ന് വരുന്നതുവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് തക്കാളിയും ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വയന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതാണ്. അപ്പോൾ തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വയന്ന് വരുമ്പോഴത്തേനും നമ്മുടെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, 1 ടേബിൾ സ്പൂൺ പട്ട ഗ്രാമ്പ് പൊടി എടുത്തിട്ടുണ്ട്, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തക്കാളിക്ക് നന്നായിട്ടൊന്ന് ഉടനെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചതിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മസാലപ്പൊടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടിയുടെ ഒരു കുത്തൽ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഉരുളങ്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഉരുളങ്കിഴങ്ങും അതേപോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫും എല്ലുള്ള ബീഫ് അതും ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 വിസിലോട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ ഇനി വേണ്ടത്. അപ്പോൾ എന്തായാലും ബീഫും ഉരുളങ്കിഴങ്ങും അപ്പോൾ അതെല്ലാം അവിടെ കുക്കറിൽ കിടന്ന് ഒരു 5 വിസിലെടുത്ത് വെന്ത് വരട്ടപ്പോഴേക്കും നമ്മുടെ അടുത്ത പണി പത്തിരി ഉണ്ടാക്കാനാണ്. അപ്പോൾ പത്തിരിക്കൊക്കെ മാവൊക്കെ വാട്ടി അതുപോലെ ഇതേമാതിരി കുഴച്ച് റെഡിയാക്കി എടുത്തിട്ട് പ്രസ്സിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയിട്ട് ഇതേമാതിരി പലകയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ പത്തിരി ഇവിടെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ അതവിടെ തേങ്ങയൊക്കെ ചിരകിയിട്ട് മിക്സറി ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു വലിയ മുറി തേങ്ങ എടുത്തിട്ട് അത് ചിരകിയിട്ട് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ അരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആ ബീഫൊക്കെ 5 വിസിൽ കൊടുത്ത് നന്നായി വെന്ത് വന്നിട്ട് നല്ല മണമുണ്ട്. ആ കൊഴുപ്പൊക്കെ കണ്ട നന്നായിട്ടൊന്ന് മേലെ തെളിഞ്ഞ് വരുന്നുണ്ടോ, നല്ല രസമുണ്ട്, നല്ല മണമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ തേങ്ങ അരപ്പം ഇതിലേക്ക് ചേർത്തോട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ ബീഫ് കുറുമി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ബീഫ് കുറുമ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും. നല്ല കോമ്പിനേഷനാണ് പത്തിരിയും ബീഫും കുറുമിയും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത്. എന്നാലാണ് ഞാൻ ഇടുന്ന വെറൈറ്റി വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എന്തായാലും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.